വെൽക്കം ബാക്ക് ടു എജ്യുവാല 2.0. അപ്പോൾ നമ്മളെ പ്ലസ് ടു അക്കൗണ്ടൻസി എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. കുറേ കുട്ടികൾക്ക് ടഫാണ് എക്സാം, എന്നാൽ കുറച്ച് പേർക്കൊക്കെ എളുപ്പമുണ്ട്. AFS കുട്ടികളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇറ്റ് സിമ്പിളാണ്, വലിയ അത്രമാത്രം ടഫ് എന്ന് പറയാനൊന്നുമില്ല. ദെൻ കമ്പ്യൂട്ടറൈസ്ഡ് കുട്ടികൾക്കാണ് ഒന്നും കൂടി ഒരു കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഡിഫിക്കൾട്ട്. പക്ഷേ എന്തായാലും നമുക്ക് എക്സാം കഴിഞ്ഞില്ലല്ലോ, എല്ലാവരും മാക്സിമം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം അതിൻ്റെ റിസൾട്ട് കിട്ടും. നമുക്ക് എന്തായാലും ലെറ്റ്സ് ഹോപ്പ് ഫോർ ദ ബെസ്റ്റ്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, അതേപോലെ തന്നെ എക്കണോമിക്സ് എക്സാമുകൾ, കോർ സബ്ജക്റ്റുകളെല്ലാം കഴിഞ്ഞു. ഇനിയുള്ള എക്സാം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ആണ് പ്ലസ് ടു കുട്ടികൾക്ക്. കുറച്ച് പേർക്കൊന്നും ഇല്ല, അവരെല്ലാവരും കുറേ പേര് സ്റ്റാറ്റീവ് സ്റ്റുഡൻസ് ആണ്, പൊളിറ്റിക്കൽ സയൻസ് ഉള്ളവരുണ്ട്, അതേപോലെ തന്നെ വേറെ വേറെ സബ്ജക്റ്റുകളുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് ഇനി ഇംഗ്ലീഷും മലയാളമൊക്കെ തന്നെയാണ് എക്സാം. അപ്പോൾ നമുക്കിനി കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സോറി കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഇനിയുള്ള എക്സാം ഒരു ദിവസം കൂടെ ഉള്ളൂ ഗ്യാപ്പ്. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ആണ്. അപ്പോൾ കമ്പ്യൂട്ടർ അപ്ലിക്കേഷനിൽ നമ്മൾ പ്ലസ് ടുവിലെ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ചാപ്റ്ററും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്ന മൂന്ന് ചാപ്റ്ററിൽ നിന്നുള്ള മെയിൻ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. മൂന്ന് പാഠങ്ങളിൽ നിങ്ങൾ മെയിനായിട്ട് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ സ്റ്റുഡൻസ്, നമുക്ക് കമ്പ്യൂട്ടർ അപ്ലിക്കേഷനിലെ 11 ചാപ്റ്റേഴ്സ് ആണുള്ളത്. ഈ 11 ചാപ്റ്റേഴ്സിലെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് അനുസരിച്ചിട്ട് ഓർഡർ വൈസിലാണ് ഞാൻ ഈ ചാപ്റ്റർ നെയിംസ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ 10 മാർക്ക് അല്ലെങ്കിൽ 10-ൽ മേലെ 11-ഉം 12-ഉം മാർക്കോളം വെയിറ്റേജ് വരുന്ന ഒരു മൂന്ന് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് വെബ് ടെക്നോളജി, DBMSഉം റിവ്യൂ ഓഫ് പ്രോഗ്രാമിംഗ് യൂസിംഗ് C++. ഫസ്റ്റ് ചാപ്റ്റർ ആണ് അതെ. അപ്പൊ ഇത് മൂന്നാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ ആ മൂന്ന് പാഠം വേഗം പഠിക്കാം. ഇന്ന് തന്നെ ഏറ്റവും വെയിറ്റേജ് ഉള്ള 11 പാഠത്തിൽ നിന്ന് 4-5 ചാപ്റ്റേഴ്സ് കവർ ചെയ്തിരിക്കണം. ഓക്കെ, കഴിഞ്ഞു പോയ എക്സാമിനെ കുറിച്ച് ആലോചിച്ചിട്ടൊന്നും ടൈം ഇല്ലല്ലോ, അക്കൗണ്ടൻസി അങ്ങനെയാണല്ലോ, ആരും അതിനെ പറ്റി ചിന്തിക്കേണ്ട. ഇനിയുള്ള എക്സാം നമുക്ക് നന്നായിട്ട് എഴുതാം അല്ലെ, അങ്ങനെ ഒരു മൈൻഡിൽ വേണം പഠിക്കാനായിട്ട്. അപ്പൊ വെബ് ടെക്നോളജിയിൽ 10 മാർക്ക്, DBMS റിവ്യൂ ഓഫ് പ്രോഗ്രാമിംഗ് യൂസിംഗ് C++, ആ ഒരു പാഠം എന്ന് പറയുന്നത് പ്ലസ് വണ്ണിൽ തന്നെ നമ്മൾ കുറേ പഠിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിലുള്ളത്. അപ്പം അത് കൂടുതൽ വേഗം നിങ്ങൾക്ക് പഠിച്ച് കവർ ചെയ്യാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് എല്ലാവരും ആദ്യം ഈ ചാപ്റ്റേഴ്സ് പഠിക്കുക. ദെൻ ഫങ്ഷൻസ്, HTML, SQL ആ ചാപ്റ്റേഴ്സ് ആണ്. ദെൻ പിന്നീട് കുറച്ചും കൂടി നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ്, അതിനുശേഷം നിങ്ങൾ ആ ഒരു ചാപ്റ്റേഴ്സ് കവർ ചെയ്യുക. ദെൻ ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് യൂസിംഗ് JavaScript, ആ ഒരു ചാപ്റ്റർ 6 മാർക്ക് ക്വസ്റ്റ്യനാണ് ചോദിച്ചിരിക്കുന്നത്. ദെൻ അറേസിൽ നിന്ന് 5 മാർക്ക്, വെബ് ഹോസ്റ്റിംഗ് 4 മാർക്ക്, ദെൻ എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിംഗ് 4 മാർക്ക്, ദെൻ യൂസിംഗ് ട്രെൻഡ്സ് ആൻഡ് ഇഷ്യൂസ് ഇൻ ICT എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ 5 മാർക്ക്. ഇതാണ് നമ്മുടെ ഓരോ പാഠത്തിൻ്റെയും ചാപ്റ്റർ വൈസ് ആയുള്ള വെയിറ്റേജ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്റേഴ്സ് ഏതാണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു ഓർഡറിൽ വേണം പഠിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, 10-11 മാർക്കിന് ചോദിക്കാവുന്ന മൂന്ന് ചാപ്റ്റേഴ്സിൽ നിന്നും നിങ്ങൾ പഠിക്കേണ്ട ഏറ്റവും മെയിൻ ആയ കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ റിവ്യൂ ഓഫ് പ്രോഗ്രാമിംഗ് യൂസിംഗ് C++. C++ എന്ന ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്റർ ആണ്. ഈ ഒരു പാഠത്തിൽ നിന്ന് അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ക്യാരക്ടറിസ്റ്റിക്സ്, ടോക്കൺസ്, കീവേഡ്സ്, ഇതൊക്കെ നമുക്ക് 2 മാർക്കിന് ചോദിക്കാനാണ് ചാൻസ് ഉള്ളൂ. അപ്പം നിങ്ങൾ ആ എക്സാക്ട് ലൈൻ മാത്രം പഠിച്ചാൽ മതി. കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ്റെ ആ ഒരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കാം. വലിച്ചു വാരി പഠിക്കാനോ ഉണ്ടാക്കി എഴുതാനോ സാധിക്കില്ല. 2 ലൈനോ ഉള്ള എച്ചെങ്കിൽ ആ 2 ലൈൻ എഴുതിയാൽ 2 മാർക്കാണ് അവിടെ കിട്ടുക. അപ്പം നിങ്ങൾ എക്സാക്ട് ലൈൻ എന്താണെന്ന് പഠിക്കുക, വിത്ത് എക്സാമ്പിൾ പഠിക്കുക. ദെൻ ഐഡൻറ്റിഫയേഴ്സ് എന്താണ്, ഓപ്പറേറ്റേഴ്സ് യൂസ്ഡ് ഇൻ C++, ഇതെല്ലാം നമുക്ക് 3 മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ ഫണ്ടമെൻറ്റൽ ഡാറ്റ ടൈപ്സ് ഇൻ C++, 4 മാർക്കിന് 3 മാർക്കിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ദെൻ സ്റ്റേറ്റ്മെന്റ്സ് യൂസ്ഡ് ഇൻ C++. C++ ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സുകൾ ഉണ്ട്, അതിലൊരു 3-4 ഉണ്ടെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. ദെൻ സ്ട്രക്ചർ ഓഫ് C++ പ്രോഗ്രാം, ഇത് സിൻടെക്സ് ആണ്, എങ്ങനെയാണ് C++ പ്രോഗ്രാം എഴുതുക, ആ ഒരു സ്ട്രക്ചർ നിങ്ങൾ പഠിച്ചിരിക്കുക. ദെൻ ജംപ് സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണ് ജംപ് സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കേണ്ട കാര്യങ്ങൾ. എല്ലാതും എക്സാക്ട് ലൈൻ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ആ ഒരു കോഡും അതുപോലെ സിൻടാക്സൊക്കെ അതേപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ദെൻ നമുക്ക് സെക്കൻഡ് ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ കൂടുതൽ, അതായത് കണ്ടിന്യൂഷൻ അല്ല, 11-10 മാർക്കോളം കൂടുതൽ വെയിറ്റേജ് ഉള്ള അടുത്ത ചാപ്റ്റർ വെബ് ടെക്നോളജിയാണ്. വെബ് ടെക്നോളജിയിൽ എന്താണ് വെബ്സൈറ്റ്, HTML ഫുൾ ഫോം, ഇതെല്ലാം ആദ്യം പഠിക്കാം. ദെൻ വെബ് ഡിസൈനിങ് എന്താണ്, വെബ് ഡിസൈനിങ് അല്ല നമുക്ക് 2 മാർക്ക് ചോദിക്കേ. ഡിഫറൻസ് ബിറ്റ്വീൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്, ഡിഫറൻസ് ബിറ്റ്വീൻ സ്റ്റാറ്റിക് പേജും ഡൈനാമിക് വെബ് പേജും നമ്മൾ ഡിഫറൻസ് പഠിക്കണം. അതേപോലെ സ്ക്രിപ്റ്റ് എന്താണെന്നും
സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് വിത്ത് എക്സാമ്പിൾ. ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജും സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജും ഉണ്ട്. അതിൻ്റെ എല്ലാം എക്സാമ്പിൾസ് പഠിക്കണം, മൂന്നാലെണ്ണം ഓരോന്നിനും അതെല്ലാം പഠിച്ചിരിക്കണം. ദെൻ ഇവ തമ്മിലുള്ള ഡിഫറൻസുകൾ, അതായത് ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആൻഡ് സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ്, അതിൻ്റെ ഡിഫറൻസസ് പഠിക്കാം. വാട്ട് യു മീൻ ബൈ കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് 3 മാർക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഡിഫറൻസ് പഠിക്കുമ്പോൾ 3-4 പോയിന്റ് എങ്കിലും പഠിച്ചാൽ മതി, അത്ര മതി. അത്രയും പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് 3-4 മാർക്ക് കംപ്ലീറ്റ് കിട്ടും. അല്ലാതെ ബിസിനസ് സ്റ്റഡീസും അക്കൗണ്ടൻസും പോലെ നമുക്ക് മനസ്സിലാക്കി ഉണ്ടാക്കി എഴുതാൻ പറ്റുന്ന സബ്ജക്റ്റ് അല്ല കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ. അപ്പൊ എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, ഈ ഒരു ടോപ്പിക്കൊക്കെ 2-3 ലൈൻസ് ഉണ്ടാവുള്ളൂ, ആ 2-3 ലൈൻസ് പഠിക്കുക. ദെൻ പിന്നീട് ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കാനുള്ളത് HTML ടാഗും അതിന്റെ ആട്രിബ്യൂട്ട്സ്, മെയിൻ ആയിട്ട് ബോഡി ടാഗിന്റെ ആട്രിബ്യൂട്ട്സുകളും പഠിക്കാം. ദെൻ എങ്ങനെയാണ് ലിസ്റ്റ്, 2 തരം ലിസ്റ്റ്, ഓർഡർ ലിസ്റ്റും അൺഓർഡർ ലിസ്റ്റും എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ഇൻ വെബ് പേജസ്, HTML എങ്ങനെയാണ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക ആ ഒരു പോർഷൻ പഠിക്കാം. ദെൻ ലിങ്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ദെൻ ഹൗ ടു ഇൻസേർട്ട് ഇമേജ്, ഇമേജ് ലിങ്ക് ആൻഡ് ലിസ്റ്റുകൾ ഇതെല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എങ്ങനെയാണ് യൂസിങ് HTML ഫുൾ ഫോം എന്തായാലും പഠിക്കണം. ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് ആണ്. ദെൻ URL എന്താണ്, 2 മാർക്ക് ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഫുൾ ഫോം എഴുതിയാൽ തന്നെ 1 മാർക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ URL ആട്രിബ്യൂട്ട്സ്, കീവേഡ്സ്, ടോക്കൺസ്, ഐഡന്റിഫയർ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താണ് മനസ്സിലാക്കി 2 ലൈനിലും പഠിക്കുക. അപ്പൊ തന്നെ വേവേ കവർ ചെയ്ത് പോകും, കുറേ വലിച്ചു വാരി പഠിക്കാനില്ലല്ലോ. കാരണം ഇതിൽ ഏത് വേണമെങ്കിലും 2 മാർക്കിനും 1 മാർക്കിനും ചോദിക്കാം. അതുകൊണ്ടാണ് കീവേഡുകളും ഓപ്പറേറ്റേഴ്സും സ്റ്റേറ്റ്മെന്റുകളും എല്ലാം നിങ്ങൾ നോക്കണമെന്ന് പറയുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് ചാപ്റ്റർ ആണ് DBMS ചാപ്റ്റർ, അതായത് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം. അവിടെ നമുക്ക് 10-11 മാർക്കോളം വെയിറ്റേജസ് നമുക്ക് ചോദിക്കാവുന്ന ആ ഒരു ഭാഗമാണ് DBMS. DBMS ആദ്യം നിങ്ങൾ എന്താണ് DBMS, അതിന്റെ ഫുൾ ഫോം, അതിന്റെ അഡ്വാൻറ്റേജസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അഡ്വാൻറ്റേജസ് നമുക്ക് 4 മാർക്കിനും 3 മാർക്കിനും ചോദിക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു 4 പോയിന്റ് എഴുതിയാൽ മതി, പോയിന്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യല്ല, വിത്ത് എക്സ്പ്ലനേഷൻ വേണം ഈ DBMS പഠിക്കാം. ദെൻ കമ്പോണൻസ് ഓഫ് DBMS ഇതേപോലെ 2-3 മാർക്സിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ദെൻ കമ്പോണൻസ് ഓഫ് DBMS അത് കഴിഞ്ഞാൽ ഡാറ്റ ഇൻഡിപെൻഡൻസ്, ഡാറ്റ റിഡൻഡൻസി ഇതെല്ലാം എന്താണ്, എല്ലാം അത് 2 മാർക്കിനുള്ള ക്വാണ്ടിറ്റി നിങ്ങൾ പഠിച്ചാൽ മതി. ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതിൽ എന്താണ് ആ ഒരു എക്സാക്ട് സെൻസ് എന്താണെന്ന് മനസ്സിലാക്കി 2 ലൈൻ പഠിച്ചാൽ മതി. അപ്പം നിങ്ങൾ ടെക്സ്റ്റ് വെച്ചിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കുകളെല്ലാം അതിൽ വേഗം വേഗം വേറെ ഇങ്ക് കൊണ്ട് നിങ്ങൾ അണ്ടർലൈൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും സ്കെച്ച് പെൻ യൂസ് ചെയ്യുമോ, നിങ്ങളുടേതല്ലാത്ത വേറെ നിങ്ങളിപ്പോൾ ബ്ലൂ പെൻ ആണെങ്കിൽ ബ്ലാക്ക് പെൻ യൂസ് ചെയ്യുക, അപ്പം അത് വരയ്ക്കുക. അങ്ങനെ റിപ്പീറ്റ് അങ്ങനെ പഠിക്കുക. ഇതിൻ്റെ ആൻസേഴ്സ് നമുക്ക് ഇതിൽ എഴുതി വരയ്ക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണേ. അതേപോലെ RDBMS എന്താണ്, RDBMS ടെർമിനോളജീസും റിലേഷണൽ ഓപ്പറേറ്റേഴ്സ് എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്നത്, ഇതെല്ലാം 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് അഡ്വാൻറ്റേജസും DBMS തന്നെ നമുക്ക് നല്ലൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ RDBMS ടെർമിനോളജീസ്, റിലേഷണൽ ഓപ്പറേറ്റേഴ്സ്, സ്റ്റേറ്റ്മെൻറ്റുകൾ, അതായത് C++ സ്റ്റേറ്റ്മെൻറ്റുകൾ, ഓപ്പറേറ്റേഴ്സ് യൂസ്ഡ് ഇൻ C++, ദെൻ നമുക്ക് ഇനി വരുന്ന ചാപ്റ്റേഴ്സിൽ ജാവാസ്, SQL അതിലെല്ലാം ഉണ്ട് ഇതെല്ലാം, ഓപ്പറേറ്റേഴ്സും സ്റ്റേറ്റ്മെൻറ്റുകളും എല്ലാം. അപ്പോൾ ഇതെല്ലാമാണ് ഈ 3 പാഠത്തിൽ നിങ്ങൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ട ഭാഗങ്ങൾ. അപ്പോൾ ഈ ഒരു 3 ചാപ്റ്റേഴ്സ് നിങ്ങൾ വേഗം കവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് തന്നെ എല്ലാവരും എത്രയും വേഗം പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു 3 ചാപ്റ്റേഴ്സിൽ അത്യാവശ്യം വലിയ ചാപ്റ്ററാണ്, അത്യാവശ്യം നല്ലൊരു വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. ദെൻ നമ്മളീ പറഞ്ഞ പോലെ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ പഠിക്കുമ്പോൾ ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് പഠിക്കാനുള്ളത് എന്നതുകൊണ്ട് തന്നെ വേഗം നമുക്ക് പഠിച്ചു തീരും. കുറേശ്ശെ പഠിച്ചാൽ മതി, ക്വാണ്ടിറ്റി അധികമൊന്നും പഠിക്കാതെ ഇത്രയും വേമേയും പഠിച്ചു തീർന്നാൽ മതി. അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞതിൽ DBMS, റിവ്യൂ ഓഫ് പ്രോഗ്രാമിങ്ങും HTML ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. അതേപോലെ സോറി, വെബ് ടെക്നോളജി ആണ് നമ്മളിപ്പോൾ പറഞ്ഞ ടോപ്പിക്കുകൾ. ബാക്കിയുള്ള ചാപ്റ്റേഴ്സിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ ഏതാണ് എന്ന് നമ്മൾ സെപ്പറേറ്റ് പാർട്ട് 2 എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ നാളെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണിത്, ഓരോരുത്തരും ചാപ്റ്റർ വൈസ് ആയിട്ട് ഇരുന്ന് പഠിക്കുക. 3 ചാപ്റ്ററിലത്തെ ഇമ്പോർട്ടൻസ് നമ്മളിപ്പോൾ പറഞ്ഞു, അതിരുന്ന് പഠിക്കുക. ദെൻ ബാക്കിയുള്ള ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോ നമ്മൾ മോർണിംഗ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും എല്ലാ ചാപ്റ്റേഴ്സും മാക്സിമം കവർ ചെയ്യുക. ഒരു 60 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ടുള്ളൂ. അപ്പോൾ ഉള്ളതിൽ ഓരോന്നിൻ്റെ
ആദ്യം 2-3 സെന്റൻസ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. കൂടുതലും സിൻഡെക്സുകളും സ്ട്രക്ചർ ഓഫ് പ്രോഗ്രാമുകളാണ് പഠിക്കാനുള്ളത്. പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിംഗ് ഉള്ള കുട്ടികൾ, അതേപോലെ കമ്പ്യൂട്ടർ അപ്ലിക്കേഷനും കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിംഗ് ഉള്ള കുട്ടികൾക്ക് ലാബ് ഉണ്ടല്ലോ, നിങ്ങളുടെ ലാബിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അപ്പോൾ ലാബ് ഉള്ള കാരണം കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളും നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും മാക്സിമം നിങ്ങളുടെ എഫേർട്ട് കൊണ്ടുവരിക. കഴിഞ്ഞു പോയ എക്സാമിനെ കുറിച്ച് ആലോചിക്കാതിരിക്കുക, ഇനി വരുന്ന എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഹെൽപ്ഫുൾ ആയി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു.